Good morning, doctor. Good morning. Are you here, Mondrino? Tamburan? Illa, enter, doctor. You are made of one deporter. Yatri, Over, or a pencuti material Mondrino. Pencuti? Ah, or a Lakshmi. Lakshmi? Are they? You don't know. Molin. Lakshmi? Brother, I'm going to go to the house. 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 Hello? I'm going to go to the house. I'm going to go to the house. I'm going to go to the house. I'm going Lakshmi, endu petti? Doctor Vijayan, Nani peru evideyo kettittund. Kettukanam, chalappo valiya doctor aayirikkum. Hello, Devi ormayalle? Kili parannu poyo. Ah, kili parannu poyo, parayu. Doctor Vijayan aanu? Ah, adedo. Lakshmi jaadi poyo. Uva. Thanikku enna ariyam? Ivide onnu chekkarittund. Evide? Ah, ee aashupathrile. Oh my god. Porathu vidayirathu. I'm going to go. Chibeta? I'm going to go. I'm Dr. Vijayan. I'm going to get injection. I'm going to go to the hospital. BR Hospital. That's right. I'm going to go to the Dr. Vijayan. Patient or sister? Agathundalo, doctor. Oh, useless. Engineering ne padikkunna oru chetan. Kalyana prayaya sahodari. Rogiyaya amma. Ee details maatram vechu oruthane evide engane thedi pidikkananu kutti. Naade edaanu, veede edaanu, melvilasam endaanu onnu aranjuvada. Alla ini thedi pidicha thanne korchu roopakku vendi Lakshmi mole polulla Uralda snehi train kura mai nishay chortane kitti tandu kariyam. Adu venda. Itro ke aito ippudu ani ishtapadunna inda kaaranam enikku manasilavunnilla. Enikku Vishnuvine verukkan kazhiyunnilla. Sadhyatha theeriyillengilum avane thappi pidichu ennu irikkatte. Adu vare nammal engottu pogu. She waited in the bit like a birthday. Other than the money. Yam parole learning will be learned. We'd save a lot. Janum made a widow. Other than Mokario. Ariam, any carriam. Kiling Locking and Parnello. We didn't the We're limited, sir. Either Madrid Chepumba and Calicinole, I'm going to go to Water Turn over then. Oh, ho. Then I can now order the sentiments of one morning there. Either item, Tani the way I notice a high issue. Where's the one good and it's a hike? Engine. Engine. Are any putty villain? Yeniki Petty Rabadamada. Are I on the Rila? Are an Ingilum? I want to receive a Raikim. Carnage of a Kradalake. I'm going to go to the second analo. Saran dame receiver decorated. Pending a kaikitapo, would Vijay Pola Sar Vulichorno, Yenda Kaikit under Vishnu and Alanake, other volatility on the produce today. Ah, Nan Pradeshikino. Talkalam Avanalo, Jacher. Where possibility would undersell? Ayala Jacherlingo. Adangane Penna Abadati Langil Yano to Sathi, the other. Let's check and I can do better as a tan Lakshmi. Sarnagain of a Tatirtavan. ഒട്ടും കുറഞ്ഞു പുള്ളി ആയിരിക്കില്ല ഒരു നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ഇനി അവളെ കൊട്ടാരത്തിൽ കൊണ്ട് കൊടുക്കും എന്നുള്ളതിന് എന്താ ഉറപ്പ് ഉറപ്പൊന്നുമില്ല കഥയുടെ ഒരു പോക്ക് കണ്ടിട്ട് അതിനാ പോസിബിലിറ്റി ഞാൻ ഒരു കാര്യം പറഞ്ഞാ സാർ നിഷേധിക്കരുത് കാര്യങ്ങൾ ഇത്രത്തോളം കുഴഞ്ഞു പോയ സ്ഥിതിക്ക് ഇനി അഥവാ
ലക്ഷ്മി കൊട്ടാരത്തിൽ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ആരാണെന്ന് കൊട്ടാരത്തിലുള്ളവരെല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് വീണ്ടും ഒരു തട്ടിയെടുപ്പ് പഴയ പോലെ എളുപ്പമല്ല. തന്നെയുമല്ല, കൈയും വീശി കാത്തിരിക്കാൻ റിസീവർ അത്ര മണ്ടനൊന്നുമല്ല. ഓഹോ, പോയത് പോട്ടെന്ന് വയ്ക്കാൻ ഈസി അല്ല. സാറിന് വേണ്ടത് പെണ്ണാണ്, റിസീവർക്ക് വേണ്ടത് അയാൾ അമക്കിയ 10-25 ലക്ഷം രൂപ എന്നുള്ള രക്ഷപ്പെടലാണ്. കൂടെ എക്സ്ട്രാ അല്പം നക്കാപ്പിച്ചേ. പെണ്ണിനെ സാറെടുത്തോ, തെറ്റില്ലാത്തൊരു തുക അയക്കും കൂടെ, ഒരു കോംപ്രമൈസ്. വേറെ വഴിയില്ല സാർ. ഒന്ന് രണ്ട് ദിവസത്തിനകം എനിക്ക് ജയിലിലേക്ക് തിരിച്ചു പോകണം. ലക്ഷ്മിയെ രക്ഷിക്കാൻ വേണ്ടിയാ ഞാൻ ഈ സാഹസത്തിനൊക്കെ മുതിർന്നത്. പക്ഷെ ഇവിടെ എത്തിയില്ലല്ലോ. ഞാനിവിടുന്ന് പോയാൽ കുട്ടിയും കൊണ്ട് ജനവും എന്ത് ചെയ്യും? കുട്ടി മേജരാവാൻ ഇനി അധികം നാളില്ലല്ലോ, ഏറിയ 2 മാസം. അതുവരെ ആരും അറിയാതെ ഇവിടെ കഴിയാം. മേജരായ പിന്നെ ഒരിത്തിനും പേടിക്കണ്ടല്ലോ. അത് ശരി ജാനുവമ്മേ, 2 മാസം അവളെ ഒളിപ്പിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ ഒരിക്കലും ഒളിപ്പിക്കാൻ കഴിയാത്ത ഒന്ന് വളർന്നു വരുന്നുണ്ടല്ലോ. അയ്യോ പതുക്കെ മോള് കേക്കണ്ട. എന്താ മോനെ? ഞാനും ജാനുമ്മയും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. നമുക്ക് അവളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാ. അറിയാതെ പറ്റിപ്പോയൊരു അബദ്ധം, അതിനുവേണ്ടി ഒരു ജന്മം തുലക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് അതങ്ങ് ഇല്ലാതാക്കിയാലോ? അയ്യോ മോനെ, അത് ജാനുമ്മ എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. കുഞ്ഞെ, ഒരു 1.5 മാസം കൂടി എന്നെ ഇവിടെ താമസിപ്പിച്ചോണ്ട്. അത് കഴിഞ്ഞ് കൊട്ടാരത്തിൽ ചെന്നാലും നാട്ടുകാരെ അറിയില്ലേ മോളെ? എല്ലാരും അറിഞ്ഞോട്ടെ. കുഞ്ഞെ, കുഞ്ഞിനൊരു വിവാഹ ജീവിതം വേണ്ട. എനിക്കെന്റെ വിവാഹ ജീവിതം വേണ്ട, എനിക്കെന്റെ കുഞ്ഞു മതി. മോളെ, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഞങ്ങൾ പറയുന്നത്? എനിക്കൊന്നും കേൾക്കണ്ട. ഇനി ഇത് എന്നോട് പറഞ്ഞ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവും. ഒരുപാട് നാടകങ്ങൾ കളിച്ച ശേഷമാണ് കൊട്ടാരത്തിൽ നിന്ന് ഞാൻ ലക്ഷ്മി അടിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ വേറൊരു നാടകക്കാരനെ റിസീവ് സാർ അയച്ചിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ രണ്ടാളും കൂടി തമ്മിലടിച്ച് ആ കുട്ടിയുടെ ജീവിതം നശിക്കുന്നതിനേക്കാൾ നല്ലത് അവൾ ആ നാടകക്കാരൻ്റെ കൂടെ എവിടെയെങ്കിലും പുറത്തോട്ട് സാറുമാരെ. സന്മാർഗം ഉപദേശിക്കാനല്ല നിന്നെ വിളിച്ചു വരുത്തിയത്. കള്ളു കുടിച്ചോ വയറ്റി കിടക്കണം. നീ പറഞ്ഞിട്ടില്ലടാ ഞങ്ങൾ കോംപ്രമൈസ് ആയത്. മറ്റവൻ ഇങ്ങനെ പിന്നീന്ന് കുത്തുവന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല എന്റെ പൊന്നു തമ്പുരാനെ. ഒരു കാലത്ത് അവൻ വിശ്വസ്തനായിരുന്നു, അതേ വിശ്വസ്തത അവൻ ആ പെണ്ണിനോടും ഉണ്ടായിപ്പോയി. അവിടെയാണ് നമുക്ക് അക്കടി പറ്റിയത്. തമ്പുരാനെയും വേണ്ട എന്നെയും വേണ്ടെന്ന് അവൾ അവനോട് കരഞ്ഞു പറഞ്ഞു കാണും. അല്ലേ, അവളുടെ സമ്മതത്തോടെയാണെങ്കിൽ കൊട്ടാരത്തിന് പുറത്ത് അവൾക്ക് പരിചയക്കാരായി മറ്റാരെങ്കിലും ഉണ്ടോ? പരിചയക്കാരെന്ന് പറയുമ്പോ ഉണ്ടല്ലോ. ആരാണത്? അവള് സ്നേഹിക്കുകയും അവളെ സ്നേഹിക്കുകയും ചെയ്ത ഒരാളുണ്ട്, ജാനുമ്മ. വിഷ്ണു, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അവൾ എവിടെയായിരുന്നാലും കൊള്ളാം. ബാക്കി പറയണ്ട സാർ, മനസ്സിലായി. ആ നിധി കൈക്കലാക്കി നിങ്ങൾക്ക് പങ്കുവയ്ക്കണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞാൻ ഏറ്റു. Why are you so sentimental? Sentimental? ഞാനോ? ഞാൻ ഓക്കെയാണ്.